പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കേരള സിലബസിന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 4-ാം ക്ലാസ്സിലെ മലയാളത്തിന്റെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ക്ലാസ്സില് പുതിയ പാഠമാണ് പഠിച്ചത് അല്ലേ? പാഠത്തിന്റെ പേരെന്താണ്? മുരളികണ്ഠ കഥകളി. നിങ്ങൾ കഥകളി കണ്ടിട്ടുണ്ടോ? കഥകളി കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് കഥകളിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. മലയാളം നന്നായിട്ട് വായിക്കാൻ എല്ലാവരും പഠിച്ചോ? പഠിച്ചു. പാഠഭാഗം നന്നായി വീട്ടിലിരുന്ന് വായിക്കുക. നമുക്ക് ഒരു തവണയൊന്ന് വായിക്കാം പാഠം. മുരളികണ്ഠ കഥകളി. അപ്പം നമ്മുടെ ആദ്യത്തെ പ്രവർത്തനം, പാഠഭാഗം ഉച്ചാരണ ശുദ്ധി, ഒഴുക്ക്, ഭാവം എന്നിവ ഉൾക്കൊണ്ട് വായിക്കുക. സദസ് തിങ്ങി നിറഞ്ഞിരുന്നു. ഇത്ര വലിയ ആൾക്കൂട്ടം ഉണ്ടായിരിക്കുമെന്ന് മുരളി വിചാരിച്ചിരുന്നില്ല. കലാപരിപാടികൾക്കു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന രംഗമണ്ഡപം ഉയർന്ന് മുന്നിൽ കാണുന്നു. അവിടെ ഒരു തട്ടുപന്തലും ഇട്ടിട്ടുണ്ട്. സ്റ്റേജിന്റെ മുൻപിലായി ഒരു വലിയ നിലവിളക്ക്. അതിന് ഏകദേശം 3-3.5 അടി പൊക്കം വരും. അതിലെ ദീപനാളം പന്തം പോലെ പ്രകാശിക്കുന്നു. സ്റ്റേജിനു പുറകിൽ മേളക്കാർ നിൽപ്പുണ്ട്. മദ്ദളവും ചേങ്ങിലയും ഇലത്താളവും ചേർന്നുള്ള മേളം തുടങ്ങിക്കഴിഞ്ഞു. ചെണ്ട എടുത്തിട്ടില്ല. എന്താ അച്ഛാ ചെണ്ടക്കാരൻ വരാത്തത്? മുരളി അന്വേഷിച്ചു. ഈ കൊട്ടിന് ശുദ്ധ മദ്ദളം എന്നാണ് പറയുക. അരങ്ങത്തെ കേളിയെന്നും കേളിക്കൈ എന്നും പറയും. അതിനു ചെണ്ട ഉപയോഗിക്കില്ല, അച്ഛൻ പറഞ്ഞുകൊടുത്തു. കുറെ കഴിഞ്ഞപ്പോൾ ഒരു തിരശീല കൊണ്ടുവന്ന് രണ്ടുപേർ ഓരോ അറ്റത്തുമായി പിടിച്ചു. അകത്തുനിന്ന് പാട്ടുകാരുടെ ആ എന്ന രാഗവിസ്താരവും ആരംഭിച്ചു. കളി തുടങ്ങാറായെന്ന് മുരളിക്ക് തോന്നി. നമുക്ക് മുൻപിൽ പോയിരിക്കാം, അവൻ പറഞ്ഞു. വരട്ടെ, ഇപ്പോഴേ പോയി ഇരുന്നാൽ മുഷിയും. പല ചടങ്ങുകളും ഇനി കഴിയാനുണ്ട്. എന്നിട്ടേ കഥ ആരംഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ഒരു വശം ചേർന്ന് നിൽക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ മുരളിയെ മുൻപിൽ നിർത്തി. താൻ പുറകിലായി നിന്നു. തിരശീലയ്ക്കുള്ളിൽ ഏതോ വേഷം വന്ന് ചുവടുവെച്ച് അമർന്നു കളിക്കുന്നുണ്ട്. തിരശീല താഴ്ത്താത്തത് എന്താണച്ഛാ? അവൻ ചോദിച്ചു. ഇപ്പോൾ താഴ്ത്തുകയില്ല, തോടയമാണ് ഈ ചടങ്ങ്, അച്ഛൻ പറഞ്ഞു. തോടയമോ? അതെ, ഈശ്വരനെ പ്രാർത്ഥിക്കുകയാണ്. ഏത് കാര്യവും തുടങ്ങുന്നത് ഈശ്വര സ്തുതിയോടുകൂടി ആയിരിക്കണമെന്നാണ് പണ്ടത്തെ ആളുകളുടെ പക്ഷം. ഈ വേഷം എന്താ ചെയ്യുന്നേ? കൊട്ടിനും പാട്ടിനും അനുസരിച്ച് ചില ചോടുകൾ വച്ച് താഴ്ന്നു കളിക്കുകയാണ്. മുരളി ആ തിരശീലയുടെ ഭംഗി നോക്കിക്കൊണ്ടു നിന്നു. അതിന്റെ നടുവിൽ മനോഹരമായ ഒരു താമരപ്പൂവ് നെയ്തു പിടിപ്പിച്ചിരിക്കുന്നു. പലതരം വർണ്ണങ്ങൾ ആ കർട്ടന് മൂടികൂട്ടുന്നുണ്ട്. കൂടാതെ അനവധി വിചിത്ര വേലകളും അതിൽ കാണാം. അപ്പോ ഇന്ന് നമുക്ക് ഇത്രയും വായിച്ചാൽ മതി. അടുത്ത ക്ലാസ്സിൽ ബാക്കി വായിക്കാം. എന്താ പോരെ? അപ്പോ ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം ചെയ്യാം. ചോദ്യങ്ങൾക്കുള്ള ഉത്തരം രേഖപ്പെടുത്തുക. ആദ്യത്തെ ചോദ്യം എന്താണ്? അരങ്ങത്തെ കേളിക്ക് ഏതൊക്കെ വാദ്യോപകരണങ്ങൾ ആണ് ഉപയോഗിച്ചത്? ഏതൊക്കെ വാദ്യോപകരണങ്ങളാണ് ഉപയോഗിച്ചത്? മദ്ദളം, ചെങ്ങില, ഇലത്താളം. അടുത്ത ചോദ്യം, കഥകളിയിൽ ഉപയോഗിക്കുന്ന തിരശീലയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? തിരശീലയുടെ നടുവിൽ മനോഹരമായ താമരപ്പൂവ് നെയ്തു പിടിപ്പിച്ചിട്ടുണ്ട്. തിരശീലയിൽ പലതരം വർണ്ണങ്ങളും വിചിത്ര വേലകളും കാണാൻ കഴിയും. ഇതൊക്കെയാണ് കഥകളിയിലെ തിരശീലയുടെ പ്രത്യേകതകൾ. തോടയത്തിന് ശേഷമുള്ള ചടങ്ങ് ഏതാണ്? വന്ദന ശ്ലോകം. അടുത്ത ചോദ്യം, കഥകളിയുടെ ആരംഭത്തിലുള്ള ചടങ്ങുകൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദന ശ്ലോകം. അടുത്ത പ്രവർത്തനം, പാഠഭാഗത്തെ പുതിയ പദങ്ങളും അർത്ഥവും കണ്ടെത്തുക. സദസ്, കാണികൾക്ക് ഇരിക്കാനുള്ള സ്ഥലം. വേദിയിൽ പരിപാടി നടക്കുമ്പോൾ നമ്മൾ കാണികൾ എവിടെയാണോ ഇരിക്കുന്നത്, അതാണ് സദസ്. രംഗമണ്ഡപം, കലാപരിപാടികൾ അരങ്ങേറുന്ന സ്ഥലം. മനോഹരം, സുന്ദരം. മോടി, ഭംഗി. വർണ്ണങ്ങൾ, നിറങ്ങൾ. സ്തുതി, ഗുണകീർത്തനം. വിചിത്രം, അത്ഭുതകരം, മനോഹരം, വ്യത്യസ്തം. ധരിപ്പിക്കുക, ബോധ്യപ്പെടുത്തുക. വിസ്തൃതം, വിശാലം. അനവധി, ധാരാളം. അടുത്ത പ്രവർത്തനം, വാദ്യോപകരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പട്ടികയിൽ രേഖപ്പെടുത്തും.
അപ്പം നമുക്ക് ഒരു പട്ടിക തന്നിട്ടുണ്ട് അല്ലേ. വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണ്? ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ശംഖ്. അപ്പം ഞാനിവിടെ എഴുതിയിരിക്കുന്ന നിങ്ങൾക്ക് ആവശ്യമുള്ള വരികൾ എടുത്തെഴുതുക. ചെണ്ട, കേരളത്തിന്റെ തനതായ ഒരു തുകൽ വാദ്യോപകരണമാണ് ചെണ്ട. അസുരവാദ്യം എന്നാണ് അറിയപ്പെടുന്നത്. വൃത്താകൃതിയിൽ ചെത്തി മിനുക്കിയ ഒരു തടിക്കുഴലിൽ നിന്നാണ് ചെണ്ട ഉണ്ടാക്കുക. അതിന് ചെണ്ടക്കുറ്റി, ആ തടിക്കുഴലിന് ചെണ്ടക്കുറ്റി എന്നാണ് പറയുന്നത്. ചെണ്ടക്കുട്ടുകാരന്റെ കഴുത്തിൽ ലംബമായി തൂക്കിയിടുന്ന ഈ വാദ്യോപകരണത്തിന്റെ രണ്ടറ്റത്തും വ്യത്യസ്തമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചപ്പങ്ങം പോലുള്ള മരത്തിന്റെ രണ്ട് കോലുകൾ ഉപയോഗിച്ച് ചെണ്ട കൊട്ടുന്നു. അപ്പം ഇതിൽ നിന്നും നമുക്ക് ആവശ്യമായ കാര്യം എടുത്തെഴുതിയാൽ മതി നിങ്ങൾ. ഞാൻ ചെണ്ടയെക്കുറിച്ച് ഇത്രയും കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. മദ്ദളം, പല മേളപ്രയോഗങ്ങളിലും സവിശേഷമായ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വാദ്യമാണ് മദ്ദളം. മൃദംഗത്തിന്റെ വലിയ രൂപമായ മദ്ദളത്തിന് സംഗീതാത്മകത്വമുണ്ട്. വലന്തലയ്ക്കൽ കാളത്തോലും ഇടംതലയ്ക്കൽ പോത്തിൻതോലും ഉപയോഗിക്കുന്നു. അഗ്രഭാഗങ്ങളെ അപേക്ഷിച്ച് മദ്ദളത്തിന്റെ മധ്യഭാഗത്തിന്റെ വ്യാസം കൂടുതലാണ്. ഉളിയപ്പുറം എന്നാണ് ഇതിന്റെ പേര്. പരന്ന തുകൽ വാറുകൾ ഉപയോഗിച്ചാണ് മദ്ദളം വലിച്ചു മുറുക്കുന്നത്. പ്ലാവിന്റെ തടിയാണ് മദ്ദളത്തിന്റെ കുറ്റിയുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അടുത്തത് ചേങ്ങില. ഒരു കേരളീയ വാദ്യോപകരണമാണ് ചേങ്ങില. ഘനവാദ്യമാണ് ചേങ്ങില. വൃത്താകൃതിയിലുള്ള ഈ വാദ്യം ഓടുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. കൊട്ടുന്നത് കോലുപയോഗിച്ചാണ്. ചേങ്കില എന്നും പേരുണ്ട്. പല വലിപ്പത്തിലും നിർമ്മിക്കാറുണ്ട്. മുൻപ് പഞ്ചവാദ്യത്തിൽ ചേങ്കിലയും ഉണ്ടായിരുന്നു. കഥകളിയിലെ ഒരു പ്രധാന വാദ്യോപകരണമാണിത്. കൃഷ്ണനാട്ടം, സംഘം കളി എന്നിവയിലും ഉപയോഗിക്കുന്നു. ഇലത്താളം, കേരളത്തിന്റെ തനതായ ഒരു വാദ്യോപകരണമാണ് ഇലത്താളം അഥവാ കൈമണി. കേരളത്തിലെ അനുഷ്ഠാന കലകളിൽ ഉപയോഗിച്ചു വരുന്ന ഒരു വാദ്യോപകരണമാണിത്. 18 വാദ്യങ്ങളിൽ ഒന്നാണ് ഇലത്താളം. ചെണ്ട, മദ്ദളം, തിമില എന്നീ വാദ്യോപകരണങ്ങൾക്കൊപ്പം ഇലത്താളം ഉപയോഗിച്ചു വരുന്നു. ഓടുകൊണ്ട് വൃത്താകൃതിയിൽ വാർത്തുണ്ടാക്കുന്ന ഒരുതരം ഘനവാദ്യമാണ് ഇത്. ഇടയ്ക്ക, കേരളത്തിലെ ഒരു പരമ്പരാഗത മേളവാദ്യമാണ് ഇടയ്ക്ക. തുകൽവാദ്യം ആണെങ്കിലും കേരള സംഗീതത്തിൽ ഇത് താളവാദ്യമായിട്ട് മാത്രമല്ല ശ്രുതിക്കും ഉപയോഗിച്ചു വരുന്നു. മറ്റുള്ള വാദ്യങ്ങൾക്കിടയിൽ വായിക്കുന്ന ഒന്നായതിനാലാവണം ഇതിനെ ഇടയ്ക്ക എന്ന് പറയുന്നതെന്ന് കരുതപ്പെടുന്നു. ഒരേ സമയം തന്ത്രിവാദ്യമായും തുകൽവാദ്യമായും കുഴൽവാദ്യമായും ഇടയ്ക്ക ഉപയോഗിക്കുന്നു. കടും തുടിയുടെ രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്ങാലി, രക്തചന്ദനം, മരിക്കപ്ലാവിന്റെ കാതൽ എന്നിവയിൽ നിന്നാണ് ഇതിനുള്ള തടി കണ്ടെത്തുന്നത്. ശംഖ്, ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും മതപരമായ പ്രാധാന്യമുള്ളതും വിവിധ ചടങ്ങുകൾക്ക് ഉപയോഗിക്കപ്പെടുന്നതുമായ ഒരുതരം കക്കയാണ് ശംഖ്. ഇന്ത്യ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന ടർബിനെല്ല പൈറം എന്ന ഒരിനം ഇരപിടിയൻ കടൽ ഒച്ചിന്റെ തോടാണ് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുന്നത്. പണ്ട് കാലത്ത് യുദ്ധഭേരി മുഴക്കാനും ഇത് ഉപയോഗിച്ചിരുന്നു. അടുത്തത് കൊമ്പ്. കേരളീയ വാദ്യോപകരണമായ കൊമ്പ് വെങ്കലത്തിൽ നിർമ്മിച്ച വളഞ്ഞ കുഴൽ രൂപത്തിലുള്ള ഒരു സുഷിരവാദ്യമാണ്. വായിൽ ചേർത്ത് പിടിക്കുന്ന ചെറുവിരൽ വണ്ണത്തിലുള്ള താഴത്തെ ഭാഗം, ക്രമേണ വ്യാസം കൂടി വരുന്ന മധ്യഭാഗം, വീണ്ടും വ്യാസം വർദ്ധിച്ച് തുറന്നിരിക്കുന്ന മുകൾ ഭാഗം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഊതേണ്ട ഘട്ടത്തിൽ ഈ മൂന്ന് ഭാഗങ്ങളെ പിരിയിട്ട് ഘടിപ്പിക്കുന്നു. പഞ്ചവാദ്യത്തിൽ കൊമ്പിന് പ്രധാന പങ്കുണ്ട്. ഇത് ഊതാൻ ശ്വാസനിയന്ത്രണവും നല്ല അഭ്യാസവും ആവശ്യമാണ്. അപ്പോ കഥകളി എന്ന പാഠത്തിലെ പ്രവർത്തനങ്ങളുമായിട്ടുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എനിക്ക് കമന്റ് ഇടുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. നിഖിത, പാർവതി, ഷമീന, ഫൈസൽ, അനുഷ്ക, തേജസ്വിനി, അനുശ്രീ, ഇവർക്കെല്ലാവർക്കും ഒരു വലിയ ഹായ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.